ഞാൻ അമ്പി. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എക്സസൈസിങ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കൊറോണ ആയിട്ട് നമ്മൾ വീട്ടിൽ നിന്നാണ്ടാണ് ക്ലാസ്സൊക്കെ, ഓൺലൈൻ ക്ലാസ്സും ഇതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സും ഇതൊക്കെ ആയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും, ഒന്നും ചെയ്യുന്നില്ല. അന്ന് സ്കൂളിലായിരുന്നത് നമ്മളൊക്കെ PT പീരീഡിനും നല്ല ഉഷാറായിട്ട് കളിച്ചിനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എക്സസൈസിങ് വീഡിയോ കേട്ടോ. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കില്ലേ, എക്സസൈസൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ വീട്ടിലേക്ക് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് എക്സസൈസ് ഉണ്ട്. ഒരു കാൽമുട്ടുകൾ രണ്ടും ഇങ്ങനെ ആക്കുക, എന്നിട്ട് കൈ ഓടുന്ന രീതിയിൽ ചെറുപ്പിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് രണ്ടാമത്തെ എന്ന് വെച്ചാൽ കാലുകൾ ഇങ്ങനെ ആക്കുക, പൊന്തിക്കാൻ പാടില്ല, ഇങ്ങനെ ആക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ മടക്കിയാണ് ഇങ്ങനെ ആക്കുക. അപ്പം ഇതേമാതിരി എക്സസൈസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിനി വേറെ ഇത്തിരി കുറേ എക്സസൈസ് നോക്കാം. ആദ്യത്തെ എക്സസൈസ് കുറച്ച് നമുക്ക് ഓടാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാ എക്സസൈസും ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്ത്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാം. സ്കേറ്റിംഗ് ഉള്ളവർ സ്കേറ്റിംഗ് ചെയ്യാം, ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ളവർ ഫുട്ബോൾ കളിക്കാം, പിന്നെ സൈക്കിൾ ഉണ്ടായാലും സൈക്ലിങ് കളിക്കാം, പിന്നെ പല ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കാം. അങ്ങനെ പല പല ഫുട്ബോളും എല്ലാതും നിങ്ങൾക്ക് കളിക്കാം. അപ്പോൾ ഇന്ത്യക്ക് രണ്ടത് സ്കേറ്റിംഗ് ആണ്. അപ്പോൾ സ്കേറ്റിങ്ങിന് 2 റൗണ്ട് കളിക്കില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ സ്കേറ്റിംഗ് ഷൂ. ഇങ്ങനത്തെ ബിഗിനേഴ്സിന് ഉണ്ടാണ്, പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാണ് ഈ സാധനം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് പുതിയ ഷൂസ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുള്ള് ഡീറ്റെയിൽ ഉണ്ടായിട്ട് ഒരു വീഡിയോ ഉണ്ട്, അംബിസ് ബ്ലോഗുണ്ട്. അതെല്ലാവരും കാണാൻ മറക്കരുത്, എന്തായാലും കാണണം. അപ്പോൾ നമുക്കിത് ഓടിന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വിഷയമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണേ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബൈ.